മലയാളി വാർത്താ ഇൻസൈഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വൈറസ് എഞ്ചിനീയറിംഗ് വഴി ചൈന ലോകത്തെ മുഴുവൻ മുൾമുനയിലാക്കി എന്നൊരാക്ഷേപം ലോകരാജ്യങ്ങൾ ചൈനയ്ക്ക് മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറുവശത്തുകൂടി ചൈനയുടെ ചില വ്യംഗ്യ സന്ദേശങ്ങൾ. അപ്പോൾ പിന്നെ ഇന്ത്യക്ക് തിരിച്ചടിക്കാതിരിക്കാനാകില്ല. ഏതായാലും ഇന്ത്യയുടെ മാസ് മൂവ് ലോകം മുഴുവൻ ഞെട്ടിത്തരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരേ സമയം ഇന്ത്യ ചൈന അതിർത്തിയിലെ ചൈനയുടെ പ്രകോപനങ്ങൾക്കുള്ള മറുപടി ഒരു വശത്ത്, മറുവശത്ത് ലോക സമൂഹം മുഴുവൻ ചൈനയെ മുൾമുനയിൽ ഒറ്റപ്പെടുത്തി നിർത്തുമ്പോൾ അവിടെ ഇന്ത്യക്കൊപ്പം ലോകരാജ്യങ്ങൾ ചേരുമ്പോൾ ചൈനയുടെ കണ്ണ് ഇനി പഴയതുപോലെയാകുമോ? ചൈനയുടെ സാമ്പത്തിക അവസ്ഥ പഴയതുപോലെയാകുമോ? ചൈനയുടെ പ്രതിരോധ ഗവേഷണ ശക്തികൾ പഴയതുപോലെയാകുമോ? ഇല്ല എന്നതിലേക്ക് തന്നെയാണ് ലോകം ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ചൈനയുടെ സന്ദേശങ്ങൾ ഓരോ ദിവസവും പ്രശ്നങ്ങൾ വലുതാക്കുകയാണ് അതിർത്തിയിൽ. എന്നിട്ടും ഇന്ത്യ ക്ഷമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ നയതന്ത്ര തലത്തിൽ ചൈനയുടെ ആ ചില ആശങ്കകൾ ഉണ്ടാക്കൽ, നയതന്ത്ര തലത്തിൽ കാര്യങ്ങൾ നേരിട്ട് പറയാതെ വ്യംഗ്യ സന്ദേശങ്ങൾ നൽകുന്ന ചൈനയുടെ പതിവ്, അതൊക്കെ ഇനി പഴങ്കഥയാകാൻ പോവുകയാണ്. അത്തരം ഒരു സന്ദേശം അതിർത്തിയിൽ പലയിടങ്ങളിലും ഒരേ സമയം കടന്നുകയറിക്കൊണ്ട് ഇന്ത്യക്ക് നൽകാൻ ചൈന ശ്രമിച്ചെങ്കിൽ അതിനുള്ള മറുപടി ഒരൊറ്റ വാക്കിലൂടെ, ഒരൊറ്റ പ്രതിരോധ മന്ത്രിയിലൂടെ ഇന്ത്യ അങ്ങ് നൽകി. രാജ്നാഥ് സിംഗ് എന്ന പ്രതിരോധ മന്ത്രി ഇറങ്ങി, ജയ്ശങ്കർ എന്നുള്ള വിദേശകാര്യമന്ത്രി ഇറങ്ങി, ഇന്ത്യയുടെ ഓരോ സൈന്യവും ഇറങ്ങി, ഇന്ത്യയുടെ ഓരോ ഇന്ത്യക്കാരും പടയാളികളായി ഇറങ്ങി. ഏതായാലും ഈയിടെ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന ഇന്ത്യൻ വിപണിയിൽ നടത്തിയ ചില ഇടപെടലുകൾക്ക് ശേഷം ചൈനീസ് നിക്ഷേപങ്ങൾ ഇനി മുതൽ സർക്കാർ നിരീക്ഷണത്തിന് വിധേയമാക്കുമെന്ന ഇന്ത്യൻ തീരുമാനം ചൈനയെ വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് അമേരിക്കയുമായി ഇന്ത്യ അടുക്കുന്നത് ചൈനയ്ക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. ഇന്ത്യ അമേരിക്കയോടും ഓസ്ട്രേലിയയോടും ചൈനയുടെ പരമ്പരാഗത വൈരികളായ ജപ്പാനോടും ചേർന്ന് ചതുർഭുജ സുരക്ഷാകാര്യ സംവാദ പ്രക്രിയയ്ക്ക് ക്വാഡിന് രൂപം നൽകിയത് ചൈനയെ ഒതുക്കാനാണെന്ന് കൃത്യമായി ചൈനയ്ക്കറിയാം. അതിനൊരു സൈനിക തരം കൂടി ഉണ്ടാകുമെന്നും അവർ കൃത്യമായി വിശ്വസിക്കുന്നുണ്ട്, ദൃഢമായി അത് കാണുന്നുണ്ട്. ഈ നാല് രാജ്യങ്ങളിൽ ഇന്ത്യക്ക് മാത്രമാണ് ചൈനയുമായി സുദീർഘവും അതും ദശകങ്ങളായി തുടക്കത്തിൽ തുടരുന്നതുമായ ഒരു ഭൂതല അതിർത്തി ഉള്ളതെന്നും ചൈന ഓർക്കുന്നുണ്ട്. ആ പേടി തന്നെയാണ് ചൈനയെ കൊണ്ട് ഇപ്പോൾ പല ഓലപ്പടക്കങ്ങളും കാണിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ അതൊക്കെ നനഞ്ഞ പടക്കമാണെന്നും ഇന്ത്യയുടെ പ്രതിരോധ കരത്തിന് മുന്നിൽ നിങ്ങൾ കുതിർന്നു പോകുമെന്നും ചൈന ഇനിയെങ്കിലും ഓർക്കണം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ആഗോള അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചൈനാവിരുദ്ധ നടപടികളിൽ ഐക്യരാഷ്ട്രസഭയിലും ലോകാരോഗ്യ സംഘടനയുടെ നിർവാഹക സമിതി തുടങ്ങിയ മറ്റ് സുപ്രധാന വേദികളിലും ഇന്ത്യ അമേരിക്കയ്ക്കൊപ്പം മുന്നിട്ടിറങ്ങിയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന രീതിയിലുള്ള ഒരു ഭീഷണിയുടെ സ്വരം ചൈനയ്ക്കുണ്ട്. അതൊരു സ്വരം മാത്രമായിരിക്കും. ആ ശബ്ദം ചൈനയുടെ കുപ്പിക്കഴുത്താണ് ചൈന ഇപ്പോൾ. അവിടെ നിന്നും വെളിയിലേക്ക് വരില്ല. ലോകം മുഴുവൻ ചൈനയെ വരിഞ്ഞു മുറുക്കുകയാണ്. ഒരു വശത്ത് വുഹാൻ വൈറസ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ വേട്ടയാടൽ അങ്ങനെ തന്നെ, മറുവശത്ത് ഇന്ത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾ ചൈനയ്ക്കെതിരെ പട നയിക്കുമ്പോൾ, ഇന്ത്യ കൃത്യമായി അതിർത്തിയിൽ ചൈനയ്ക്ക് മറുപടി കൊടുക്കുമ്പോൾ, ലോക സമൂഹത്തിനൊപ്പം പല നേതൃനിരയിലേക്കും ഇന്ത്യ ഉയർന്നു വരുമ്പോൾ, അത് സുരക്ഷാ സമിതിയിൽ വരും ദിവസങ്ങളിലായാലും G7 ഇന്ത്യയുടെ സാന്നിധ്യമായാലും, അങ്ങനെ ചൈനയ്ക്ക് എവിടെയൊക്കെ മറുപടി കൊടുക്കാമോ അവിടെയൊക്കെ മറുപടി കൊടുത്ത് ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. കാരണം ചൈനയ്ക്ക് നേരെ നിരവധി രാജ്യങ്ങൾ ഇപ്പോൾ പ്രതിഷേധവുമായി വന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് വിരുദ്ധ നിലപാട് ഏത് കോണിൽ നിന്നുണ്ടായാലും അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ, അതിനെയൊക്കെ പിന്തുണയ്ക്കാൻ അമേരിക്ക അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ ഉണ്ട് എന്നതും ഒരു അണിയറ സത്യം. ന്യൂസ് ഡെസ്ക് ഇൻസൈഡ്.